കരുണയോടും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഭഗവത്ഗീത അധ്യായം 18 പാർട്ട് 2 55 തുടങ്ങിയുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇത് നമ്മൾ ഇന്നലെ നോക്കി. അടുത്തത് 56 തുടങ്ങി 60 വരെ ശ്ലോകം എന്ന് വെച്ചാല് ഭക്തിയുടെ വേദിയിലുള്ള ഒരാൾ ഭഗവാന്റെ കൽപ്പനയ്ക്ക് കീഴിലാണ്. ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഭഗവാൻ പറയുന്നതൊക്കെ നമ്മൾക്ക് അനുസരിക്കാനായിട്ട് ഭഗവാൻ ഉള്ളിലിരുന്നു കൊണ്ട് പരമാത്മരൂപേണ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങും. ഒരു ഭക്തനായി കഴിഞ്ഞാൽ എന്താണോ ചെയ്യേണ്ടത് അപ്പൊ നമ്മുടെ മനസാക്ഷി പറയും വേണ്ട, അത് ചെയ്യണ്ട, അത് നല്ലതല്ല എന്നുള്ളൊരു ഒരു വാക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടി തുടങ്ങും. അത് അത്രയും നമ്മൾ ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു ഭക്തനായി തീർന്നാല് ഭഗവാന്റെ കൽപ്പനയ്ക്ക് കീഴിലാണ് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുക. പൂർണ്ണമായും ഭഗവാനിൽ ആശ്രയിക്കുകയും ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധവാനായിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ച് നമ്മളുടെ പ്രവർത്തികളൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കും. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോഴാണ് ഭഗവാനിൽ നമ്മൾ ശരണാഗതി പ്രാപിക്കണ. ഭഗവാൻ എല്ലാം ഭഗവാൻ തന്നെയാണെന്നുള്ളൊരു ആശ്രയ ബോധം വരും. അപ്പോൾ എന്താവും, ഭഗവാൻ തന്നെ ഓരോരോ കാര്യങ്ങള് നല്ലത് ചീത്ത ഒക്കെ ഒന്ന് വേർതിരിച്ച് നമ്മൾക്ക് കാട്ടിത്തരണേ കൃഷ്ണ എന്ന്
അത്ര നന്നായിട്ട് നമ്മളെ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് തോന്നിക്കും ഇന്നത് ചെയ്താൽ മതി, നമ്മളത് അവിടേക്ക് അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ പറയരുത്, പറഞ്ഞത് ശരിയായില്ല, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ തന്നെ തെളിഞ്ഞു വരും. അങ്ങനെ ഒരാൾ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രനാവും. അപ്പൊ നമ്മള് സത്വ രജ തമോ ഗുണങ്ങളിൽ നിന്ന് ഒന്ന് വിട്ടു നിൽക്കാനായിട്ട് തുടങ്ങും. അതാണ് ഇവിടെ 56 തുടങ്ങി 60 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ഭഗവാന്റെ ഒരു സംരക്ഷണ വലയം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. ഇതാണ് കൃഷ്ണലോകമാണ്. അവിടെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ ഇരിക്കാനായിട്ട് എന്ത് ചെയ്യണം? എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ഭക്തനെ വ്യക്തിപരമായി സംരക്ഷിക്കുകയും അവനെ നേരിട്ട് എൻ്റെ പരമമായ ധാമത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാന് എന്ത് നീച പ്രവൃത്തിയാണെങ്കിലും നമുക്ക് ചെയ്യേണ്ട ധർമ്മത്തിനനുസരിച്ചുള്ള കർമ്മം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് കഴിഞ്ഞ അധ്യായത്തിലൂടെ പറഞ്ഞു. അങ്ങനെ ഏത് തരം പ്രവൃത്തി, തമോ ഗുണമുള്ളതും സത്വ ഗുണമുള്ളതും രജോ ഗുണമുള്ള പ്രവൃത്തിയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നതെങ്കിലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എൻ്റെ വിശുദ്ധ ഭക്തൻ എൻ്റെ സംരക്ഷണത്തിലാവും. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ആ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ സംരക്ഷണയിലാവുന്ന ഭഗവാൻ നമുക്ക് ഉറപ്പ് തരികയാണ്. എൻ്റെ കാരുണ്യത്താൽ അനശ്വരവും ശാശ്വതവുമായ എൻ്റെ ധാമം പ്രാപിക്കും. ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നാണ് പറയണത്. ഇനി സേവനത്തിന്റെ സ്വഭാവമോ ഗുണനിലവാരമോ എന്താണ് അങ്ങനെയുള്ള സേവനത്തിന്റെ, ഭഗവാനെ സേവിക്കേണ്ട ആ സ്വഭാവം അല്ലെങ്കിൽ ഏത് ഗുണനിലവാരത്തിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്? ആ ഭക്തന് സമയപരിമിതി ഒന്നുമില്ല. എപ്പോ വേണമെങ്കിലും ഭഗവാൻ, അതായത് നമ്മുടെ നാവില് 24 മണിക്കൂറും ഭഗവാന്റെ നാമം തത്തിക്കളിക്കണം എന്നാണ് പറയുക. എപ്പോഴും ഭഗവാന്റെ സ്മരണ ഉണ്ടായിരിക്കണം. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവാൻ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം ശുദ്ധ സത്വഗുണത്തിലായിരിക്കും. അപ്പൊ ഭഗവാന്റെ സംരക്ഷണയിലായിരിക്കും. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല. എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. കുറെ ഡിഗ്രിയും സ്കൂളിലെ സർട്ടിഫിക്കറ്റും അതൊന്നല്ല. അപ്പൊ ജ്ഞാനം, അറിവ് ഭഗവാൻ ഇങ്ങനെ നമ്മൾക്ക് ആവശ്യത്തിന് ഉള്ള അറിവുകളും ഭഗവാൻ തന്നെ തരും. മത്പ്രസാദാദവാപ്നോതി, ഭഗവാന്റെ സംരക്ഷണത്താൽ. എങ്ങനെയാണ് ഈ സംരക്ഷണം ലഭിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തൻ ഭഗവാന്റെ പ്രതിനിധിയുടെയോ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ആരാണ് ഭഗവാന്റെ പ്രതിനിധി? ഗുരുവാണ് ഭഗവാന്റെ പ്രതിനിധി. അതെ. അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയുടെയോ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എൻ്റെ പ്രസാദം കൊണ്ട് തന്നെ, ഇവിടെ പ്രസാദം എന്ന് പറയുന്ന അനുഗ്രഹവും ആവാം, ഭഗവാന് നിവേദിക്കുന്ന ഭോഗയുടെ പ്രസാദവും ആവാം. അപ്പൊ നിനക്ക് എൻ്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഇവിടെ അനുഗ്രഹമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ നമ്മുടെ ബദ്ധജീവിതത്തിന്റെ, നമ്മളൊക്കെ പതിതാത്മാക്കളാണ്, നമ്മുടെ ബദ്ധജീവിതത്തിന്റെ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറയുന്നു. ഇല്ലെങ്കിൽ നീ ഇവിടെ ബദ്ധനാവും, നാശമാണ് ഫലം. വീണ്ടും ജനന മരണ ചക്രത്തിൽ അകപ്പെട്ട് വീണ്ടും പന്നിയായും ജലജീവികളായും മൃഗങ്ങളായും മനുഷ്യരായും ഇങ്ങനെ സകല 84 ലക്ഷം യോനികളിലൂടെ പുറത്തു വന്ന് വീണ്ടും ഈ ഭൗതിക ലോകം എന്നുള്ളത് ഭവസാഗരമാണ്. അതില് കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നാണ് പറയണത്. ഇല്ലെങ്കിൽ നീ ഇവിടെ ബദ്ധനാവും, നാശമാണ് ഫലം. ഇനി കൃഷ്ണാബോധമുള്ള വ്യക്തി ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാണ്. കൃഷ്ണാബോധമുള്ള വ്യക്തിയുടെ പ്രത്യേകതകൾ എന്താണ്? ഒന്നിനും ഒരു ഉത്കണ്ഠയില്ല. വരുന്ന പോലെ വരട്ടെ, എല്ലാത്തിനും ഭഗവാൻ തുണ. അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറും. തൻ്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി ഉത്കണ്ഠ കാട്ടാറില്ല. നമ്മൾ ശരിയായ ധർമ്മത്തിനനുസരിച്ചുള്ള കർമ്മം ചെയ്യും. അപ്പൊ അതിൽ വലിയ ഉത്കണ്ഠയൊന്നും കാട്ടാറില്ല. കൃഷ്ണാബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു കൃഷ്ണൻ. ഭഗവാനാണ് സുഹൃത്ത്. അപ്പൊ പിന്നെ അതില്
ഏറ്റവും നല്ല ഫ്രണ്ടിന് കിട്ടി. പിന്നെന്താ, ആ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ഇപ്പൊ നമ്മള് മറ്റു കൂട്ടുകാരെയാണ് എന്തെങ്കിലും അത്യാപത്ത് വരുമ്പോ വിളിക്കുമ്പോള് അവർക്ക് അടുത്ത നിമിഷം നടക്കാൻ പോകുമെന്ന് ആ കൂട്ടുകാരൻ അറിയില്ല. അതുപോലെ കഴിഞ്ഞ ജന്മത്തില് നമ്മൾ ആരായിരുന്നു എന്തായിരുന്നു എന്നൊന്നും ആ കൂട്ടുകാരൻ അറിയില്ല. പക്ഷേ ഭഗവാന് സുഹൃത്തായി കഴിഞ്ഞാല് നമ്മളുടെ ഇതുവരെ നമ്മളുടെ ഏതെല്ലാം ജന്മങ്ങൾ നമ്മളെടുത്തോ ആ ജന്മങ്ങളിലെയൊക്കെ കാര്യങ്ങൾ ഭഗവാൻ അറിയാൻ പറ്റും. അതുപോലെ അടുത്ത നിമിഷം നമ്മൾക്ക് എന്ത് സംഭവിക്കും എന്ന് വരെ ഭഗവാന് അറിയാൻ സാധിക്കും. നമ്മൾക്കൊരു ഉൾവിളി പോലെ ഉള്ളിൽ നിന്ന് തോന്നും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൃഷ്ണാബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു കൃഷ്ണൻ. ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടത് എന്തെല്ലാമാന്ന് ഭഗവാൻ അറിയാം. കൃഷ്ണാബോധം ഉദിച്ചവന് പ്രവൃത്തിയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എന്തും സ്വതന്ത്രമായി ഭഗവാനില് ശരണാഗതി പ്രാപിച്ചുകൊണ്ട് എല്ലാ പ്രവൃത്തിയും സ്വതന്ത്രമായി ചെയ്യാൻ സാധിക്കും. അയാൾ ചെയ്യുന്നതെന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയുമായിരിക്കും. നമ്മ എന്ത് ചെയ്യുമ്പോഴും ഗുരുവിനോട് അനുവാദം ചോദിക്കും. അല്ലെ ഭഗവാന്റെ പൂജാമുറിയിൽ ചെന്ന് നമ്മൾ ഭഗവാനോട് അനുവാദം വാങ്ങിക്കും, ഗുരുവിനോടും അനുവാദം വാങ്ങിക്കൊണ്ടായിരിക്കും നമ്മൾ എന്തും ചെയ്യുക. അപ്പൊ അതിലൊരു തെറ്റ് വരാൻ സാധ്യത. അഥവാ തെറ്റ് വന്നാലും ഭഗവാൻ അത് എന്നുള്ള പുണ്യം ആക്കി തരും. അതാണ് ഹരേ കൃഷ്ണ. അതാണ് ശുദ്ധ ഭക്തനായി കഴിഞ്ഞാല് ഭഗവാൻ നമ്മളുടെ ഒരു പ്രവൃത്തിയിലും നമുക്ക് ഉത്കണ്ഠ ഉണ്ടാവില്ല. കൃഷ്ണാബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് കൃഷ്ണനായിത്തീരും. ഭക്തന്റെ സുഖത്തിന് വേണ്ടത് എന്തെല്ലാമാണെന്ന് ഭഗവാൻ അറിയാം. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലായിരിക്കും. നമ്മൾ എവിടെ നോക്കിയാലും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാൻ തുടങ്ങും. ഒരു കടയിൽ ചെന്നാലും ഭഗവാന്റെ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോകും. അപ്പൊ ഒരു തുണിക്കടയിൽ പോയാലും ഭഗവാന് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയായിരിക്കും നമ്മളുടെ കണ്ണൊക്കെ പോവുക. അങ്ങനെ കൃഷ്ണാബോധം ഉദിച്ചവന് പ്രവൃത്തിയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നത് എന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണ അനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടെയും ആയിരിക്കും. ഇനി കൃഷ്ണന്റെ കീഴിലോ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ കീഴിലോ പ്രവർത്തിക്കുന്നു. ഏത് സത്വഗുണത്തിലാണ് ഈ ഭഗവാന്റെ നമ്മൾ എപ്പോഴും ഒരു ജീവാത്മാവിന് സേവ ചെയ്യലാണ് ആ ജീവാത്മാവിന്റെ കർത്തവ്യം. നമ്മൾ സേവ ചെയ്യുമ്പോൾ ഒന്നില് മായയ്ക്ക്, ഭഗവാന്റെ ബഹിരംഗ ശക്തിയായ മായയ്ക്ക് അകപ്പെട്ട് സേവ ചെയ്യുന്നു, അല്ലെങ്കിൽ ഭഗവാൻ അകപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി സേവ ചെയ്യുന്നു. അത് ഏതാണ് വേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അർജുനൻ ക്ഷത്രിയനാണ്. ധർമ്മത്തിന് വേണ്ടി പോരാടുകയാണ് അവന്റെ കടമ. അവൻ യുദ്ധം ഒഴിവാക്കിയാലും ഭൗതിക ഗുണങ്ങൾ അവനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കും. ഇനി യുദ്ധം ഒഴിവാക്കി അർജുനൻ വല്ല കാട്ടിൽ പോയിരുന്ന് തപസ് ചെയ്യാന്ന് വിചാരിക്കാം. അപ്പൊ അവിടെ എന്തെങ്കിലും അധാർമികമായ എന്തെങ്കിലും പ്രവൃത്തി മറ്റുള്ളവർ ചെയ്യുന്ന കണ്ടാല് ഒരു ക്ഷത്രിയ വീര്യമുള്ള അർജുനന് അത് നോക്കി കണ്ട് വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഉടനെ അദ്ദേഹം ചെയ്യും, ആയുധം എടുക്കുക ചെയ്യും, അവിടെ അധർമ്മത്തിനെതിരെ പ്രതികരിക്കും. അപ്പൊ എവിടെ പോയി നമ്മള് എല്ലാ കർമ്മവും വിട്ടിരിക്കാനായിട്ട് അർജുനന് സാധിക്കില്ല. അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടി എവിടെയായാലും ഏത് കാട്ടിൽ പോയി ഒളിച്ചാലും അവിടെ അധർമ്മം നടക്കണ്ടെങ്കിൽ ധർമ്മത്തിന് വേണ്ടി പോരാടും. അതായത് ക്ഷത്രിയ വീര്യം ഉള്ളത് കൊണ്ട്. അപ്പൊ എന്തൊഴിവാക്കിയാലും ഭൗതിക ഗുണങ്ങൾ അവനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പൊ ഭഗവാൻ എന്താ പറയണ, നീ എൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കൂ. അപ്പൊ ആ സ്വഭാവങ്ങൾ നീ തെറ്റായി നയിക്കപ്പെട്ട യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ച് നീയെ നിന്റെ ധർമ്മം ചെയ്യൂ, യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. ഇവിടെ പ്രകൃതിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണം എന്താണ്? പ്രകൃതിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണം ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനന് യുദ്ധം ചെയ്യേണ്ടത് സ്വാഭാവിക കടമയാണ്. മിഥ്യാഹങ്കാരത്തിന്റെ കീഴിൽ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചത്? ഇവിടെ അയ്യോ ഞാൻ എൻ്റെ പിതാക്കളെയും പിതാമഹന്മാരെയും ബന്ധുക്കളെയും ഒന്നും കൊല്ലുന്നത് എനിക്ക് യോജിച്ചതല്ല
എന്ന് വിചാരിച്ച ഒരു മിഥ്യ അഹങ്കാരത്തിന്റെ കീഴില് അർജുനൻ എന്തുകൊണ്ടാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചത്? കാരണം തന്റെ ബന്ധുക്കളെ കൊന്നാൽ പാപകരമായ പ്രതിപ്രവർത്തനങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അർജുനൻ ഭയപ്പെട്ടിരുന്നു. ബദ്ധ ജീവാത്മാവിന്റെ മറവി എന്താണ്? ഭഗവാനുമായുള്ള ബന്ധമാണ് അവര് മറക്കുന്നത്. നമ്മള് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ആ ഭഗവാനുമായുള്ള ബന്ധം നമ്മള് മറന്നു പോകുന്നത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തില് ജനന മരണ പ്രക്രിയയില് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവാനുമായുള്ള ബന്ധം മറക്കുന്നു, അവന്റെ പ്രവർത്തനങ്ങളുടെ യജമാനനായി സ്വയം കണക്കാക്കുന്നു. ഇതെല്ലാം ഞാൻ ചെയ്യുന്നു, ഇത് ഞാൻ ചെയ്തതുകൊണ്ട് ഇതിന്റെയൊക്കെ ഗുണഭോക്താവ് അല്ലെ ഭോക്താവും ഞാൻ തന്നെയാണ് എന്നങ്ങോട്ട് സ്വയം തീരുമാനിക്കുന്നു. ഭഗവാൻ എന്നൊരു ശക്തിയൊന്നുമില്ല, ഇതെന്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഭൗതിക ലോകം, എൻ്റെ സുഖത്തിനനുസരിച്ച് ഞാൻ പ്രവർത്തി ചെയ്യുന്നു, ഇതിന്റെ ഭോക്താവും ഞാൻ തന്നെയാണ് എന്നുള്ള ഒരു മിഥ്യാഹങ്കാരം വരും. അതായത് പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ നമ്മൾ ഒരിക്കലും വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവൃത്തി കർമ്മം ചെയ്താല് ഏതവസരത്തിലും നമ്മൾ സുരക്ഷിതരായിരിക്കും. കൂടുതൽ രഹസ്യമായ ജ്ഞാനം എന്താണ് ഇപ്പൊ ഒരു ജ്ഞാനം എന്താന്ന് മനസ്സിലായി? നമ്മളാരും ശരീരമല്ല, ആത്മാവാണ്. ഇതാണ് ജ്ഞാനം. അപ്പൊ എന്താണ് രഹസ്യമായ ജ്ഞാനം? പരമാത്മാവിന് സ്വയം സമർപ്പിക്കുക. താൻ ആത്മാവാണെന്ന ജ്ഞാനത്തേക്കാൾ, അതൊരു ജ്ഞാനമാണ്. ഞാൻ ശരീരമല്ല, ആത്മാവാണെന്ന് നമുക്ക് ഭഗവത്ഗീത വായിച്ചതിലൂടെയാണ് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. അതുവരെ നമ്മൾക്ക് നമ്മളെ കുറിച്ച് ഭയങ്കര അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കൂടുതൽ രഹസ്യമായ ജ്ഞാനം ഏതാണ്? ഞാൻ ആത്മാവാണെന്ന ജ്ഞാനത്തേക്കാൾ രഹസ്യാത്മകമായ ജ്ഞാനം പരമാത്മാവിനെ സ്വയം സമർപ്പിക്കണമെന്നുള്ള ജ്ഞാനമാണ്. നമ്മളെല്ലാം നമ്മളെ തന്നെയും ശരണാഗതി പ്രാപിക്കണം. ഭഗവാന് സ്വയം സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റണം. അതാണ് രഹസ്യാത്മകമായ ജ്ഞാനം. പരമാത്മാവിന് സ്വയം സമർപ്പിക്കണം എന്നുള്ള ജ്ഞാനമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അതാണ് നമ്മൾക്ക് കിട്ടേണ്ടത് ഭഗവത്ഗീതയിലൂടെ. നോക്കാം 61-ാമത്തെ ശ്ലോകം. മാതാജി കുറച്ചുപേരൊക്കെ കേറി, ഇനിയുള്ളവരൊന്നും കേറുന്ന ലക്ഷണമില്ല. ഓക്കെ നമുക്ക് ഏതായാലും ഇത് കഴിഞ്ഞിട്ട് എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ 61 ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം അല്ലെ? ജീവിത ചക്രത്തില് പുഴുവായും പാറ്റയായും മനുഷ്യരായും മൃഗങ്ങളായും ഇങ്ങനെ ജനിച്ചും മരിച്ചും തിന്നും കുടിച്ചും സുഖിച്ചും അങ്ങനെ വിവിധ തരം 84 ലക്ഷം യോനികളിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ പരമപുരുഷൻ എല്ലാവരുടെയും എല്ലാവരുടെ ഹൃദയത്തിലും പരമപുരുഷനുണ്ട്. ഓരോരോ ശരീരം സ്വീകരിക്കുന്നത് നമ്മുടെ പൂർവജന്മ ഫലത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോരോ ശരീരങ്ങള് സ്വീകരിക്കുന്നത്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ, അതാണ് ശരീരം, ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് പരമപുരുഷനാണ്. ഹരേ കൃഷ്ണ. ആ പരമപുരുഷന് നമ്മൾ ആത്മാർപ്പണം ചെയ്യൂ. പരമാത്മാവാണ് യജമാനൻ. ആ പരമപുരുഷന് നമ്മൾ ആത്മാർപ്പണം ചെയ്യണം. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. സകല ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും അവസാനം ഭഗവദ്ധാമത്തിലെത്താനുമുള്ള പരിഹാരം എന്താണ്? എങ്ങനെയാണ് നമ്മൾ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിച്ച്, എല്ലാ ബുദ്ധിമുട്ടുകളിലും മോചനം ലഭിച്ച് ഭഗവത് ധാമത്തിൽ എത്താനുള്ള പരിഹാരം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. സർവഭൂത ഹൃദയസ്ഥനായ എല്ലാ ജീവാത്മാക്കളിലും ഹൃദയം കൊണ്ട് പരമപുരുഷനായി സ്ഥിതി ചെയ്യുന്ന
പരമദിവ്യോത്തമ പുരുഷനെ സ്വയം സമർപ്പിക്കണം. നമ്മള് ഭഗവാനിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം വലിയ കർമ്മം ചെയ്യാം. അതീന്ദ്രിയ ലോകം വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പരമപദം എന്ന് വെച്ചാൽ പരം വ്യോമമെന്നും വൈകുണ്ഠമെന്നും വിളിക്കുന്ന ശാശ്വത ലോകം ഉന്മത്താണ്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ സ്വയം സമർപ്പിക്കണമെന്ന് പറയുന്നതിന്റെ അർത്ഥം പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യണമെന്നാണ്. പരമപുരുഷൻ എന്ന് പറയുന്നത് ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് പരമപുരുഷൻ, അല്ലെ? ബ്രഹ്മാവ് ഭജിക്കുന്നുണ്ട്, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ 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 വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവ സർവകാരണ കാരണ. ഹരേ കൃഷ്ണ. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണ. ബ്രഹ്മാവ് തന്നെ പറയണ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് സച്ചിദാനന്ദ വിഗ്രഹമായ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഭഗവാൻ എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സ്വയം സമർപ്പണത്തിന്റെ ഫലം അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി. ഇവിടെ പ്രസാദം എന്ന് പറയുന്ന അനുഗ്രഹം, ഭഗവാന്റെ പ്രസാദം എന്ന് പറഞ്ഞ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇനി പരമഗുഹ്യമായ ജ്ഞാനം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക, എപ്പോഴും ഭഗവാനെ ഓർക്കുക. എന്തൊക്കെ ചെയ്യണം? നമ്മളെ ഭഗവത് ഭക്തനാവുക, എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എപ്പോ വിഗ്രഹം കണ്ടാലും നമ്മളവിടെ പ്രണമിക്കണം. ആണുങ്ങളാണെങ്കിൽ ദണ്ഡ നമസ്കാരം എന്ന് പറയും, പെണ്ണുങ്ങളാണെങ്കിൽ പഞ്ച നമസ്കാരം, അല്ലെ? അങ്ങനെ പറയും. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാം. ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക, പാപപ്രതികരണങ്ങളെ ഭയക്കേണ്ട. കൃഷ്ണൻ സർവോത്തമമായ ഉപദേശം വെളിപ്പെടുത്തുന്നു. ഗുഹ്യമായ ഗോപ്യമായ ബ്രഹ്മജ്ഞാനം എന്താണ്? ഏറ്റവും രഹസ്യാത്മകമായ ജ്ഞാനം ഏത്? പരമാത്മാവിനെ പറ്റിയുള്ള കൂടുതൽ രഹസ്യമായ ജ്ഞാനമാണ് ഏറ്റവും ഗുഹ്യതമം. ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാൻ കൃഷ്ണനിൽ സ്വയം സമർപ്പിക്കുക, ശരണാഗതി പ്രാപിക്കുക. എന്തുകൊണ്ടെന്നാണ് മന്മന 2 തവണ ആവർത്തിക്കുന്നത്? മന്മന ഭവ മദ്ഭക്ത മധ്യാജിമാം നമസ്കുരു എന്ന് പറഞ്ഞുകൊണ്ട് മന്മന 2 തവണ ഭൂയ എന്നാൽ വീണ്ടും. ഭഗവത്ഗീതയിലെ സാരാംശം ഊന്നി പറയുന്നതിന് വീണ്ടും 2 ശ്ലോകങ്ങളിൽ ആവർത്തിക്കുന്നു, അല്ലെ? ഈ ഇതില് 2 ഇടത്താണ് ഭഗവാൻ പറയുന്നത് മന്മന ഭവ മദ്ഭക്ത എന്ന് പറഞ്ഞ 9-ാമത്തെ അധ്യായത്തില് 34-ാമത്തെ ശ്ലോകത്തിലും 18-ാമത്തെ അധ്യായത്തില് 65-ാമത്തെ ശ്ലോകത്തിലുമാണ് ഈ 700 ശ്ലോകങ്ങളില് ഒരു വാക്ക്, ഒരു വരി 2 പ്രാവശ്യം ഉപയോഗിക്കുന്നത്. അത് നമ്മൾ 9-ാമത്തെ അധ്യായം പറഞ്ഞപ്പോ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. മന്മനാഭവ മദ്ഭക്ത എന്നുള്ളത് 2 പ്രാവശ്യം ഉപയോഗിക്കണം. 9-ാമത്തേല് 34-ാമത്തെ ശ്ലോകത്തിലും 18-ല് 65. ഇതാണ് 2 പ്രാവശ്യം പറയാൻ കാരണം ഭഗവത്ഗീതയിലെ സാരാംശം ഊന്നി പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കാതലായ വശം ആർക്കാണ് മനസ്സിലാവുന്നത്? ഇത് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട ശുദ്ധ ഭക്തനായ ഒരാൾക്കല്ലാതെ ഒരു സാമാന്യ മനുഷ്യന് ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാൻ ഞാൻ തീർത്തു പറയുന്നു. എന്തുകൊണ്ട്? എന്തെന്നാൽ നീ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. ഭഗവാന് എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. പക്ഷേ ഒരച്ഛന് ഒരു കുട്ടി അച്ഛൻ വരുമ്പോഴത്തേനും ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് മിഠായി എവിടെയെന്നൊക്കെ ചോദിക്കുന്നവരോട് ഒരിത്തിരി ഒരു സ്നേഹം കൂടുതലുണ്ടാവും. അതുപോലെ ഭഗവാന് എപ്പോഴും ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ട്, ഭഗവാനെ പറ്റി തന്നെ കീർത്തിച്ചുകൊണ്ട്, ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നവരോട് എന്തായാലും ഭഗവാന് കുറച്ച്
സ്നേഹം കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരോ മാമേ വശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ട് എപ്പോഴും ഞാൻ സംരക്ഷിക്കും നിന്നെ. എനിക്ക് പ്രിയപ്പെട്ടവനാണ്. പിന്നെ അടുത്ത ശ്ലോകം നോക്കാം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. സർവധർമാൻ പരിത്യജ്യ. അതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞു എല്ലാ ധർമ്മത്തിനനുസരിച്ച് എല്ലാ കർമ്മവും ചെയ്യണമെന്ന്. അവസാനം ഇപ്പോഴേ ശുദ്ധഭക്തനായി തീരുമ്പോൾ എന്ത് ചെയ്താൽ മതി? സർവധർമാൻ പരിത്യജ്യ. എല്ലാ ധർമ്മങ്ങളും വേണ്ടെന്ന് വെച്ചോളൂ. പരിത്യജ്യ, എല്ലാം ത്യജിച്ചോളൂ. മാമേകം ശരണം വ്രജ എന്ന് വെച്ചാൽ എന്താ? എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവപാപേഭ്യോ അഹം ത്വാം. ഞാൻ നിന്റെ സർവപാപേഭ്യോ, എല്ലാ പാപങ്ങളും, മോക്ഷയിഷ്യാമി മാ ശുച, മോക്ഷയിഷ്യാമി മാ ശുച. എല്ലാം സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട അർജുന, നീ ധൈര്യമായിട്ട് യുദ്ധം ചെയ്തോ. നിന്റെ ബന്ധുമിത്രാദികളാണെന്നൊന്നും വിചാരിക്കേണ്ട. അവരൊക്കെ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്. അധർമ്മത്തിനെതിരെയാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എന്നിൽ മാത്രം ശരണാഗതി പ്രാപിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ. ഞാൻ എന്ത് ചെയ്യും? നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. അർജുനനോട് ഉറപ്പ് പറയാണ്. ഇത് തന്നെയാണ് നമ്മളോടും ഭഗവാന് പറയാനുള്ളത്. നോക്കുക, 18 65 കൃഷ്ണൻ പറയുന്നു, എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കണം. ഒരാൾ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചാൽ അവന്റെ കർത്തവ്യങ്ങൾക്ക് എന്ത് സംഭവിക്കും? അപ്പൊ 66 കൃഷ്ണൻ പറയുന്നു, ആ കടമകളും സർവധർമ്മങ്ങളും ഉപേക്ഷിക്കുക. നീ വേറൊന്നും ശ്രദ്ധിക്കേണ്ട, എല്ലാം ഉപേക്ഷിച്ചോളൂ. അവന് മാത്രം, ഭഗവാന് മാത്രം കീഴടങ്ങുക എന്നത് മാത്രമാണ് നമ്മുടെ കടമ. അതിനാൽ ഭൗതിക പ്രതികരണം നിങ്ങളെ സ്പർശിക്കില്ല. ഭയപ്പെടേണ്ട. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്ന് ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചത്? ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിരിക്കുന്നു. ഭഗവാൻ പറയുന്നു, താൻ ഉപദേശിച്ചിട്ടുള്ള പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച് അർജുനൻ തനിക്ക് ആത്മാർപ്പണം ചെയ്താൽ മതിയെന്ന്. അപ്പൊ തനിയെ ഭഗവാന്റെ ഇച്ഛ എന്താണോ അതിനനുസരിച്ച് മാത്രം നമ്മൾ പ്രവർത്തിക്കാൻ, അതിന് പാകതയാക്കി നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. 54 തുടങ്ങി 66 വരെ ശ്ലോകങ്ങളുടെ സംഗ്രഹം. രഹസ്യമായ ജ്ഞാനം, ബ്രഹ്മനെ കുറിച്ചുള്ള ജ്ഞാനം, അതാണ് രഹസ്യമായ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം. അത് 18ാമത്തെ അധ്യായത്തിലെ 54 18 തുടങ്ങി 54 ശ്ലോകത്തില് ബ്രഹ്മഭൂതസ്ഥം, സന്തോഷവാനാണ്. നമ്മ ബ്രഹ്മഭൂതാവസ്ഥയിലെത്താം. ബ്രഹ്മത്തിൽ ലയിക്കലല്ല, ബ്രഹ്മഭൂതാവസ്ഥയിലെത്താന്ന് വെച്ചാല് സന്തോഷവാനായിട്ട് ഒരിക്കലും വിലപിക്കുകയോ ഒന്നും ലഭിക്കാൻ ആഗ്രഹിക്കുകയോ നമുക്ക് കാമം ആഗ്രഹം ഒന്നുമില്ലാതെ ഭഗവാനെ സേവിക്കുക എന്നൊരു ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചാല് എല്ലാ ജീവജാലങ്ങളോടും ഒരുപോലെ നമ്മൾ ഇടപെടും. ശുദ്ധമായ ഭക്തിയുത സേവനം നേടിയിട്ട് ആ ബ്രഹ്മഭൂതാവസ്ഥയില്, അതായത് പരിപൂർണമായ സന്തോഷം, അതിലെത്തിച്ചേരുന്നതാണ് ഭൂതസ്ഥാനം. ഇനി പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവുണ്ട്. ശൈത്യ ഗുരുവായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നു. ശരീരം എന്ന് വെച്ചാൽ ഒരു യന്ത്രമോ വാഹനമോ ആണ്. ആ പരമലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു യന്ത്രം അഥവാ വാഹനം മാത്രമാണ്. ജീവാത്മാവിനെ ആ ലക്ഷ്യത്തിൽ എത്തിക്കാനുള്ള യന്ത്രം അഥവാ വാഹനമാണ് ശരീരം. ജീവാത്മാവ് ആ യന്ത്രത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്നിട്ട് പരമാത്മാവ് നിർദ്ദേശിക്കുന്നു. പരമാത്മാവാണ് നിർദ്ദേശിക്കണത് എവിടേക്കാണ് പോണ്ടേന്ന്. പരമാത്മാവിൽ നമ്മൾ സ്വയം സമർപ്പിക്കുക. അങ്ങനെ ഈ ജീവിതത്തിൽ അതീന്ദ്രിയമായ, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ സമാധാനം നമ്മൾക്ക് ലഭിക്കുന്നു. അടുത്ത ജന്മത്തിൽ നമുക്ക് ശാശ്വതമായ ധാമം നേടുന്നു. ഭഗവാൻ നമ്മളെ ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി എപ്പോഴും അതിനുള്ള പ്രക്രിയ എന്താണ്? ഇങ്ങനെയൊക്കെ ചെയ്ത് ആത്മാവ് ഇങ്ങനെയൊക്കെ ചെയ്തു. ഇനി അതിനു വേണ്ടി എന്ത് ചെയ്യണം? നമ്മള് എപ്പോഴും എന്നെ ഓർക്കുക. നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ തന്നെ ഓർക്കുക. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ 24 മണിക്കൂറും ഭഗവാനെ ഓർക്കുക. നമ്മ ഒരു പണിയും ചെയ്യാണ്ടിരുന്ന് ഓർക്കണം എന്നല്ല പറയണത്. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. എല്ലാ ധർമ്മത്തിന്റെയും സത്ത് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക. അതാണ് 66ാമത്തെ ശ്ലോകത്തിൽ പറയണത്. എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. മോക്ഷയിഷ്യാമി മാ ശുച, നീ ദുഃഖിക്കേണ്ട. മാ ശുച, നീ ദുഃഖിക്കേണ്ട. അപ്പൊ പരബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മജ്ഞാനം, സന്യാസത്തെ കുറിച്ചുള്ള ജ്ഞാനം, ഇതെല്ലാം അർജുനനെ അങ്ങനെ ആത്മാർപ്പണം ചെയ്യണം എന്നാണ് അർജുനനോട് പറയുന്നത്. പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് മുമ്പ് കൃഷ്ണന് ആത്മാർപ്പണം ചെയ്യുന്ന പ്രക്രിയ സാധ്യമല്ല എന്ന് ഒരാൾ കരുതിയേക്കാം. അല്ല, ശരിക്കും ഭഗവാനിൽ ശരണം തേടിയാലാണ് നമ്മളെ പാപപ്രതികരണങ്ങളിൽ നിന്ന് ഭഗവാൻ മുക്തനാക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി ഭഗവത്ഗീതയെ കുറിച്ചുള്ള ഈ അറിവ് തപസ്വി, പിന്നെ ഈർഷ്യയില്ലാത്ത ഭക്തർക്ക് വിശദീകരിക്കുന്ന ഒരാൾക്ക് ശുദ്ധമായ ഭക്തി സേവനം ഉറപ്പാണ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് അല്ലെ ഭഗവത്ഗീതയെ കുറിച്ച്, ഭഗവത്ഗീതയുടെ പഠനവും പ്രചാരണവും കൊണ്ട് നമ്മൾക്ക് എന്താണ് കിട്ടുക? നമ്മള് ഒരാളോട് ഒരു ഭഗവത്ഗീത അയാൾക്ക് സമർപ്പിക്കുക, ഒരാൾക്ക് ഭഗവത്ഗീത കൊടുക്കുക, അല്ലെ ഭഗവത്ഗീതയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ഇതിന് പഠിക്കാൻ വന്നോളൂ, നല്ലതാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെയും ഇതിലേക്ക് ആകർഷിക്കുക, ഭഗവാന്റെ വാണിയിലേക്ക്. അല്ലെ ഭഗവത്ഗീതയെ കുറിച്ചുള്ള അറിവ് ഈ തപസ് ഒരു തപസ്സായിട്ട് എടുത്തുകൊണ്ട് നമ്മള് ഈർഷ്യയില്ലാത്ത, ദേഷ്യമൊന്നുമില്ലാത്ത, അതായത് നിരീശ്വരവാദികളല്ല, ഈശ്വരവാദികളായവർക്ക് ഭക്തർക്ക് വിശദീകരിക്കുന്ന ഒരാൾക്ക് ശുദ്ധ ഭക്തി സേവനം ഉറപ്പാണ്. നമ്മള് ശുദ്ധ ഭക്തി സേവനമാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത പഠിക്കുകയും കൃഷ്ണനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന വിശ്വസ്തരും അസൂയയില്ലാത്തവരുമായ ശ്രോതാക്കൾ പാപത്തിൽ നിന്ന് മുക്തരാകും. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ തിരഞ്ഞെടുത്തത്? അർജുനൻ അസൂയയില്ലാത്ത ആളാണ്. മറ്റുള്ളവർ ഇതറിയാൻ പാടില്ല എന്ന് വിചാരിക്കണത് അസൂയാണ്. അപ്പൊ ഭഗവാന്റെ വാണി എല്ലാവരിലും എത്തിക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ തന്നെ 30 ആളില് ഒരു 6 ആളെ നമ്മൾ ലീഡറായിട്ട് തിരഞ്ഞെടുത്തു. എന്തുകൊണ്ടാണ്? ഒരു സേവ, മറ്റുള്ളവരെയും വരാത്തവരോടും അയ്യോ ഒന്ന് കയറിക്കൂടെ, നിങ്ങൾക്ക് ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, ഒന്ന് ക്ലാസ് കേട്ടൂടെ എന്ന് പറയുന്നത് വരെ ഒരു സേവയാണ്. അത് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെ സ്വർണപ്രഭ മാതാജി തന്നെ എല്ലാരെയും വിളിക്കും. പക്ഷെ നിങ്ങളെയും ആ ഒരു സേവയിലേക്ക് എന്ത് ചെയ്യണം? സേവയിലേക്ക് നമ്മൾ മാറ്റി സേവ തരികയാണ് ചെയ്യണത്. അവരൊന്ന് വിളിച്ച് അപ്പൊ എന്തെങ്കിലും നമ്മൾ അവര് പറയും അയ്യോ ഈ ഉച്ച നേരത്ത് എനിക്ക് വേറെ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറയുമ്പോ ഇത് കഴിഞ്ഞിട്ട് ചെയ്തൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവരെ ഇതിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യണത്. അല്ലെ എന്തിനു വേണ്ടി? ഇത് ഭഗവാനിലേക്ക് എത്താൻ, ആ ജീവാത്മാവിനെയും ഭഗവാനിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം.
ഒരു ചെറിയ ഒരു ശ്രമമാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ ഭഗവത്ഗീത പഠിക്കുകയും കൃഷ്ണനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന വിശ്വസ്തരും അസൂയയില്ലാത്തവരുമായ ശ്രോതാക്കൾ പാപത്തിൽ നിന്ന് മുക്തരാകും. അവരും ഈ പാപത്തിൽ നിന്ന് കുറച്ച് മുക്തരാകും. ഇത് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ മുക്തി നേടട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അല്ലെ, നമ്മൾക്ക് കിട്ടുന്ന അറിവ് നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കൂല. ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ടെന്നേ നമ്മൾ ആരോടും പറയാതിരുന്നാല് അത് നമ്മൾ നല്ല കാര്യമല്ല ചെയ്യണത്. നമുക്ക് കിട്ടുന്ന അറിവ് എല്ലാവരിലും എത്തിക്കാനും ശ്രമിക്കണം. ഹരേ കൃഷ്ണ. അടുത്തത്, ഭഗവത്ഗീത മനസ്സിലാക്കാൻ കഴിയാത്ത വിവിധ വ്യക്തികൾ ആരൊക്കെയാണ് ഇത്രയൊക്കെ വിളിച്ചിട്ടും നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇതൊന്ന് പഠിക്കാനായിട്ട് വെറുതെ ഫീസ് ഒന്നുമില്ല, ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. ഞങ്ങളൊക്കെ ഭഗവത്ഗീത പഠിച്ചത് 8,500 രൂപ ഫീസ് കൊടുത്തിട്ടാണ്. 8,500. ഭക്തിശാസ്ത്രി ഒക്കെ കോഴ്സൊക്കെ ചെയ്താൽ 8,500 അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഭഗവത്ഗീത പഠിച്ചത്. ഇപ്പൊ നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഭഗവത്ഗീത പഠിക്കാനൊരു അവസരം കിട്ടണം. അപ്പോ എന്നിട്ടും ഭഗവത്ഗീത മനസ്സിലാക്കാൻ കഴിയാത്ത വിവിധ വ്യക്തികളുണ്ട്. ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടം തന്നെ വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു ഭഗവാന്റെ കാരുണ്യത്തിൽ വന്നിട്ട് ഇതൊന്ന് കേൾക്കാനായിട്ട് ഇവിടെ പങ്കെടുക്കുന്നുള്ളൂ. 28 പേര്. എന്നാലോചിച്ചോക്കെ, 100 പേര് ഇതിൽ ബുക്ക് ചെയ്തിരുന്നു. ലെവൽ 2ലേക്ക് 100-ൽ കൂടുതൽ 100-130 പേര് ഇതില് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷെ അവർക്കൊക്കെ പല പല കാരണങ്ങൾ കൊണ്ട് ബാക്കി അവരുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തികളും നീക്കി വെക്കാൻ അവർക്ക് തോന്നിയില്ല. ഈ ഒരു കാര്യം നീക്കി വെക്കാൻ തോന്നി. എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടാണ് ഇത് മാത്രം നീക്കി വെക്കാൻ തോന്നിയത്? മിണ്ടണില്ല എല്ലാരും. ആർക്കും ഈ പറയണമെന്ന് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ്. കണ്ട കാര്യമല്ലേ പറയുന്നത്. ബാക്കി എല്ലാ കാര്യവും അവരുടെ ജീവിതത്തില് അതെ, നിങ്ങൾ ചിലപ്പോ ഒറ്റക്കെട്ടായിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കായിരിക്കും. അങ്ങനെയല്ല, അതെ, താല്പര്യം കാണൂല എല്ലാവർക്കും. ഞാൻ 2-3 പേരെടുത്ത് പറഞ്ഞു. അപ്പോഴേ അവരൊക്കെ ഓരോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതെ, എല്ലാ കാര്യങ്ങളും അവര് നടക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് സമയമില്ല. ഞാൻ എന്നിട്ട് ഒരു കുട്ടിയുടെ 9 മണിക്ക് ക്ലാസ് ഒക്കെ 9 മണിക്ക് കയറാൻ പറഞ്ഞു. അപ്പൊ മോൻ വിളിക്കുന്നു ആ സമയത്ത്. അതെന്താന്ന് വെച്ചാൽ അതെന്താണെന്നാണ് ചോദിക്കുന്നത്. അതെന്താണ്? അവരുടെ കുറ്റമല്ല, അത് ഭഗവാന്റെ കാരുണ്യം. അവർക്കത് ഭാഗ്യമില്ല. അതെ അതെ, ഭാഗ്യം കാരുണ്യം കിട്ടിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അതാണ്. അപ്പൊ ഒക്കെ മ്യൂട്ട് ചെയ്യല്ല. ഞങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുകയും ചെയ്യുന്നവര്, അതേപോലെ ഭോഗാസക്തരായവർക്ക് അവർക്ക് ഏതെങ്കിലും ഒരു 3rd റേറ്റ് സീരിയൽ കാണാനായിരിക്കും ആ സമയത്ത് ഇഷ്ടം. കൊല്ലങ്ങളായിട്ട് കണ്ടുപോടുന്നതാണ്. അശ്വ അതിന്റെ ബാക്കി ഭാഗം കണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കില്ല. അതിനൊക്കെ വേണ്ടിയിട്ട് ആ സമയം ചെലവഴിക്കുക. ഭോഗാസക്തനല്ലെങ്കിലും വേദോക്തങ്ങളായ നിബന്ധനകൾ പിഴയ്ക്കാതെ അനുഷ്ഠിക്കുന്ന ഒരാൾ പോലും സ്വയം ഭക്തനല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണനെ അറിയാൻ കഴിയില്ല. അതാണ് കാര്യം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഒന്ന് വൃത്തിയായിട്ട് ഇരുന്ന് ഇതൊന്ന് കേൾക്കണം എന്നുള്ളൊരു ഇതോടുകൂടി. ഒന്നും മനസ്സിലായില്ലെങ്കിലും വേണ്ടില്ല, പരീക്ഷയുടെ മാർക്കൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഇതിങ്ങനെ കേട്ട് വരുമ്പോ ഒരു രുചി വരും നമുക്ക്. അതെ മാതാജി, ഞാൻ ഈ പറഞ്ഞ കണക്ക് എത്രയോ വർഷം കൊണ്ട് എനിക്കിത് ക്ലാസ് പഠിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ കയറാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. എന്നുവെച്ചാല് ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല മാതാജി. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയപ്പോ കയറി. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് പറഞ്ഞ അമ്പലങ്ങളിലൊക്കെ പൊങ്കാലയൊക്കെ ഉള്ളപ്പോ അതിനൊക്കെ ഞാൻ അങ്ങ് പോകും. അങ്ങനെയാണ് ഇടയ്ക്ക് ഒരു 3-4 ലീവ് ആയിപ്പോയത്. പിന്നെ ഇതിനിടയ്ക്ക് ഗുരുവായൂർ പോയി.
അതെ അങ്ങനെയുള്ളതേ ഉള്ളൂ. അപ്പൊ അല്ലാതെ എനിക്ക് ഭയങ്കര ഭഗവാന്റെ ഇഷ്ടമാണ് മാതാജി കാര്യങ്ങൾക്ക് ഇത്. സ്വയം ഭക്തനല്ലേ അയാൾക്ക് കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇനി അതെ അതെ. കൃഷ്ണ ഭക്തനെന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തവനും കൃഷ്ണന്റെ പൊരുൾ അറിയാൻ കഴിയില്ല. ഈ ശാസ്ത്ര ബുക്കുകള് ഇത് വായിച്ചാൽ തന്നെയാണ് നമ്മൾക്ക് ഇതിന്റെ ശരിയായ കാര്യങ്ങള്. ഞാൻ ഭക്തനാണ്, ഞാൻ എപ്പോഴും ചന്ദനം ഇട്ടിടുന്നുണ്ട്, കുറിയിടുന്നുണ്ട്, അമ്പലത്തിൽ പോണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. കൃഷ്ണ എന്റെ കാര്യം നോക്കിക്കൊള്ളേട്ടാ, ദേ നാളെ ഇന്നതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയി പറയുന്നുണ്ട് നമ്മള്. പക്ഷെ ഇത് അതെ. പഠിച്ച് വരുമ്പോഴാണ് അതൊന്നും ഒന്നുമല്ല. ഭഗവാന് നമ്മൾ മനസ്സിൽ കൊണ്ടുനടക്കുന്നതാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും. അത് അതെ. ഉറപ്പാണ്. നമ്മൾക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കർമ്മഫലം കൊണ്ടാണ്. അത് ഭഗവത്ഗീതയിൽ പഠിച്ചതുകൊണ്ടും ഭഗവാനിൽ എത്തിപ്പെടുന്നതുകൊണ്ടും ഒന്നുമല്ല. ഭഗവാനാണ് പരമപുരുഷൻ എന്നും ഭഗവാന് തുല്യനായോ ശ്രേഷ്ഠനായോ മറ്റാരുമില്ല. ഭഗവാനോട് ഈർഷ്യയുള്ളവർ, അവിശ്വാസികൾ, ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് അത് അവരാണ് ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആധ്യക്ഷതേ ചയ ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ, ഭഗവാൻ തന്നെ പറയാണ്, ഭഗവാനും അർജുനനും തമ്മിൽ നടത്തിയ ഈ സംഭാഷണം, അതാണ് ഭഗവത്ഗീത. അത് പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ആര് ഭഗവത്ഗീത പഠിച്ചാലും അവര് ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ്. ഭഗവത്ഗീത ശ്രവിച്ച അർജുനൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാൻ നിശ്ചയിച്ചു. തളർന്ന് അമ്പും വില്ലൊക്കെ താഴെ വെച്ച് ഇരുന്ന അർജുനൻ എന്തായി? ഭഗവത്ഗീത ശ്രവിച്ചു. ആ 700 ശ്ലോകത്തിലൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ദൃഢമായിട്ട് നിൽക്കണം യുദ്ധം ചെയ്യാൻ. ഭഗവാൻ എന്ത് പറയണോ, ഭഗവാനിൽ പൂർണ്ണമായി ശരണാഗതി പ്രാപിച്ചു, ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഭഗവാൻ നിൽക്കണം. അപ്പൊ അർജുന വാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ്വാ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം താവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. ഞാൻ തമോ ഗുണിയും രജോ ഗുണിയുമായിരുന്നു. എന്റെ വ്യാമോഹമൊക്കെ തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് ശരിയായ ബുദ്ധി തിരിച്ചു കിട്ടി. ഇതുവരെ എനിക്ക് വ്യാമോഹമായിരുന്നു, ഇപ്പൊ ശരിയായ ബുദ്ധി തിരിച്ചിട്ട് ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. സഞ്ജയൻ കൃഷ്ണന്റെ അത്ഭുതകരമായ രൂപത്തെക്കുറിച്ച് ആഹ്ലാദത്തോടെ ചിന്തിക്കുകയും പരമോന്നത വില്ലാളി അർജുനന്റെയും എല്ലാം യോഗേശ്വരനായ കൃഷ്ണന്റെയും വിജയം പ്രവചിക്കുകയും ചെയ്യുന്നു. സഞ്ജയന്റെ മനസ്സ് നിറഞ്ഞു. ഭഗവാന്റെ ആ ദിവ്യ രൂപം കാണാൻ സാധിച്ചു. സഞ്ജയന്റെ മനസ്സ് നിറഞ്ഞു. ഈ ഭഗവത്ഗീത സഞ്ജയൻ കേൾക്കണ പോലെ തന്നെ അതുപോലെ വിവരിച്ച് ധൃതരാഷ്ട്രം കേട്ടു. പക്ഷെ ധൃതരാഷ്ട്രയുടെ ഉള്ളിൽ യാതൊരു വ്യത്യാസവും വന്നില്ല. അതാണ് രണ്ടുപേർ തമ്മിലുള്ള വ്യത്യാസം, ഒരു ഭക്തനും ഒരു അഭക്തനും തമ്മിലുള്ള വ്യത്യാസം. സഞ്ജയൻ കൃഷ്ണന്റെ അത്ഭുതകരമായ രൂപത്തെക്കുറിച്ച് ആഹ്ലാദത്തോട് ചിന്തിക്കുന്നു. ഈ രൂപമൊക്കെ കണ്ടപടി അതേപോലെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷെ ധൃതരാഷ്ട്രക്കൊന്നും ഒരു വ്യത്യാസവും അദ്ദേഹത്തിന്റെ മനസ്സിനുണ്ടായില്ല. ഈ സഞ്ജയനാണെങ്കിലോ ആഹ്ലാദത്തോടെ ചിന്തിച്ചു. പരമോന്നത വില്ലാളി അർജുനന്റെയും എല്ലാ യോഗേശ്വരനായ കൃഷ്ണന്റെയും വിജയം പ്രവചിക്കുകയും ചെയ്യും. എവിടെയാണ് വിജയം ഉണ്ടാവുക? സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം, അതൊരു മെസ്സേജാണ്, എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് നേരിട്ട് ആ ഭഗവത്ഗീത സഞ്ജയന് കേൾക്കാൻ സാധിച്ചത്. സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനാണ്, ഒരു ഭക്തനുമാണ്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യസംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനി ധർമ്മ ധർമ്മമാ.
എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂധർധ്രുവാനി ധർമ്മ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. സഞ്ജയൻ പറയണ്, എവിടെയാണോ യോഗേശ്വരനായ, എത്ര യോഗേശ്വര കൃഷ്ണോ, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനുണ്ടോ, ഭഗവാന്റെ നിത്യഭക്തനായ അർജുനൻ എവിടെയാണോ ഉള്ളത്, അവിടെ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. എന്താണ് എൻ്റെ എന്ത് അഭിപ്രായം എന്നാണ് പറയണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ 18-ാം അധ്യായത്തില് 1 തുടങ്ങി 12 വരെയുള്ള ശ്ലോകങ്ങളില് വിരക്തിയോടെ പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥ ത്യാഗം എന്ന് പറഞ്ഞു. പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 13 തുടങ്ങി 18 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ സാഖ്യയുടെയും വേദത്തിന്റെയും ഉപസംഹാരം പറഞ്ഞു. അതായത് 2-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങള് പിന്നെ 17 വരെയുള്ള അധ്യായങ്ങളിലെ ഒരു ഉപസംഹാരമാണ് നടത്തിയത്. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 19 തുടങ്ങി 40 വരെ ത്രിഗുണങ്ങളുടെ ബന്ധനം, സത്വരജസ്തമോ ഗുണങ്ങളിൽ നമ്മൾ എങ്ങനെ ബന്ധനസ്ഥരാകുന്നു. 41 തുടങ്ങി 48 വരെയുള്ള ശ്ലോകങ്ങളില് തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. ഭഗവാനെ തന്റെ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് മാറണമെന്നാണ് 49 തുടങ്ങി 55 ശ്ലോകം വരെ. പിന്നെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനം എന്താണെന്ന് 56 തുടങ്ങി പരമാത്മാവിൽ ശരണം പ്രാപിക്കണം. ഏറ്റവും രഹസ്യമായ ജ്ഞാനം ഭഗവാന്റെ ശുദ്ധഭക്തനാവുക. ഭഗവത്ഗീത പഠനം കൊണ്ടും പ്രചരണം കൊണ്ടുമുള്ള കാര്യങ്ങള് 67 തുടങ്ങി 71. ഹരേ കൃഷ്ണ. അർജുനൻ ദൃഢമായി നിൽക്കുന്നു. സഞ്ജയന്റെ പ്രവചനം. ഇത്രയാണ് നമ്മളുടെ 18-ാം അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് 6 തുടങ്ങി 12 വരെയുള്ള അധ്യായത്തിന്റെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഹരേ കൃഷ്ണ.